ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പൊരിച്ചപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. സാധാരണ നമ്മൾ പൊടി വാട്ടി കുഴിച്ചിട്ടൊക്കെയാണല്ലോ പൊരിച്ചപ്പത്തിരി ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ഇത് അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് വളരെ എളുപ്പം സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്നാക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/2 കപ്പ് ചോറാണ് ഫസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ചോറിൻ്റെ കൂടെ 1 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ പൊരിച്ചപ്പത്തിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പത്തിരിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പൊടിയൊന്നും വാട്ടി കുഴക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 2-3 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. വെള്ളം കൂടി പോവുകയും ചെയ്യരുത്, നമുക്ക് കുഴച്ചെടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരല്പം കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചോറ് അടിച്ചെടുത്ത സമയത്ത് ഉള്ളിയും തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. പൊടിയെല്ലാം കൂടെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ കയ്യിൽ പൊടി ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഒരല്പം മൈദപ്പൊടിയോ അരിപ്പൊടിയോ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മൈദപ്പൊടിയാണ് കേട്ടോ ഈ സമയത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വെള്ളം കുറവാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരല്പം കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൽ അല്പം പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ബോള് നമുക്ക് അതിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. റോളർ വെച്ചിട്ട് പരത്തിയെടുക്കണം എന്നില്ല കേട്ടോ, കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് പരത്തിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. ഞാൻ ഒരുപാട് കട്ടി കൂട്ടിയിട്ട് പരത്തിയെടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഉള്ളൊക്കെ വെന്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു അടപ്പ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു 1/4 ഇഞ്ച് കനത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അടി കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ പത്തിരി ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ചൂടാക്കി എടുക്കണം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഈ ഒരു പത്തിരിയുടെ ഉൾവശമൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എണ്ണ കുടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുത്താൽ മതി. അപ്പോൾ ഇതിന് മുമ്പ് ഞാനൊരു പൂരിൻ്റെ റെസിപ്പി ഇതുപോലെ ചോറ് ചേർത്തിട്ടുണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കമൻറ്റിൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു എണ്ണ കുടിക്കൂല എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചോറ് ചേർത്തിട്ടുള്ള ഇതുപോലത്തെ സ്നാക്കുകൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് എണ്ണക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും വേവിച്ചെടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ട് തന്നെ എണ്ണ കുടിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പൊരിച്ച പത്തിരിയിൽ ഒട്ടും തന്നെ എണ്ണ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല. ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാക്കിയ ആ പൂരിൻ്റെ റെസിപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവർക്ക് കണ്ടു നോക്കുക, അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യട്ടോ. നല്ല അടിപൊളി പൂരിയാണ്. നമുക്ക് മാവൊന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പൂരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മറക്കാതെ തന്നെ ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു പൊരിച്ച പത്തിരിയും ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല അടിപൊളി പൊരിച്ച പത്തിരിയാണ്. നിങ്ങൾ മറക്കാതെ തന്നെ ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. താങ്ക്